വാ തുറന്നാൽ മണ്ടത്തരം മാത്രം പറയുന്ന അയാളെ ഒന്നും ചേട്ടാ എന്ന് വിളിക്കാൻ പറ്റില്ല. പിന്നെ ഗതികേട് കൊണ്ട് വിളിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ ഇയാൾ ഭൂലോക മണ്ടനായ ഇയാൾ പുറത്ത് വലിയ ജഡ്ജാണെന്നൊക്കെ പറയുന്നു. ഈ ജഡ്ജ്മെൻറ്റും കൊണ്ടാ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴിവുള്ള ആളുകൾ തോറ്റു തുന്നം പാടിപ്പോയി കാണുന്നു. ഗബ്രി ജിൻഡോയെക്കുറിച്ച് പറഞ്ഞതാണ്. പൊന്നു ഗബ്രി, അയാൾ നിങ്ങളെക്കാളൊക്കെ എത്രയോ നല്ലതായിട്ടാണ് അവിടെ കളിക്കുന്നത്. സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. ഒരു കൂട്ടുകെട്ടും ഇല്ല, ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഗബ്രി എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്? ഗബ്രി പറയുന്ന വാക്കുകളും പ്രവർത്തിക്കുന്നതും ഒക്കെ നല്ലതാണെന്നാണോ ഗബ്രിയുടെ വിചാരം? അത് പുറത്തുള്ള കാണുന്ന ഞങ്ങൾക്കല്ലേ മനസ്സിലാവൂ നിങ്ങൾ അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. ജിൻഡോ സംസാരിക്കുന്നതിൽ കുറേയൊക്കെ മണ്ടത്തരങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഒരുപാട് തീരുമാനങ്ങളൊക്കെ തെറ്റുമായിരുന്നു. എന്നിരുന്നാലും ഇത്രത്തോളം ഒന്നും അയാൾ അവിടെ ഒന്നും കാണിക്കുന്നില്ല. ഇന്നത്തെ തുണി അലക്കുന്ന ടാസ്കിൽ തന്നെ ഗബ്രി പോയിട്ട് ജിൻഡോയെ ചെറ്റാന്ന് വിളിച്ചു. എന്നിട്ടും ആദ്യം വിളിച്ചപ്പോഴും ജിൻഡോ പ്രതികരിച്ചിട്ടില്ല. പിന്നെയും വന്ന് വിളിച്ചപ്പോഴാണ് നീ നിൻ്റെ വീട്ടുകാരെ പോയി വിളിച്ചോ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങോട്ട് ആദ്യം ചെറ്റാന്ന് വിളിക്കുമ്പോഴല്ലേ മറ്റൊരാൾ അങ്ങോട്ട് തിരിച്ചു വിളിച്ചത്, അല്ലാതെ വെറുതെ പോയി വിളിച്ചിട്ടില്ലല്ലോ. ഒന്നത്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് അയാളുടെ തൊടലും പിടിക്കലും ഒന്നും ശരിയല്ല. അയാൾ ഒരാണിനെ തൊടുന്നത്, അതായത് ഗബ്രീനെ ആ രീതിയിൽ തൊട്ടു, ജിൻഡോ ആ രീതിയിൽ തൊട്ടു എന്നാണ് ഇപ്പോൾ ഗബ്രി പറയുന്നത്. എന്ത് തൊട്ടു? അങ്ങനത്തെ ചീപ്പ് കാർഡുകളൊന്നും ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. എന്തായാലും ഗബ്രിയും ജാസ്മിനും ഒന്നും അതിനകത്ത് കാണിച്ചു കൂട്ടി അത്രയൊന്നും ആരും കാണിച്ചു കൂട്ടുന്നില്ല.